നോമ്പുകാലമായി കഴിഞ്ഞാൽ എൻ്റെ നാടായ ഈരാറ്റുപേട്ടയിലെ മിക്ക വീടുകളിലും ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ വിഭവമാണ് വട്ടയപ്പം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആ വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് 250 ml വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഭാഗത്ത് വീഡിയോ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഉപ്പ് പൊടിയും കൂടി നിങ്ങളൊന്ന് ചേർത്ത് കൊടുത്തോളുക. ഇപ്പോൾ ഇവിടെ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഉപ്പ് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഇനി 200 ഗ്രാം അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് തീ ഓഫ് ചെയ്യുക. എന്നിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി എടുക്കുക. അരിപ്പൊടി ചേർത്ത ഉടനെ തന്നെ തീ ഓഫ് ചെയ്യണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് വെന്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പുട്ടിനൊക്കെ പൊടി വാട്ടിയെടുക്കുന്ന പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഇനി അത് സൈഡിൽ മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് 200 ഗ്രാം തേങ്ങ ചിരണ്ടിയതാണ് മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതായത് 250 ml ഗ്ലാസ്സിൽ 2 ഗ്ലാസ് തേങ്ങ ചിരണ്ടിയതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 2 ഗ്ലാസ് തന്നെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. അതായത് 1/2 ലിറ്റർ വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സിയിലൊന്ന് അടിച്ച് അരിപ്പയിലൂടെ അരിച്ച് ഈ തേങ്ങാപ്പാൽ എടുക്കണം. തേങ്ങാപ്പാൽ അരിപ്പയിൽ അരിച്ചെടുക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല. അങ്ങനെ എടുത്ത തേങ്ങാപ്പാൽ 2 ഗ്ലാസ്സാണ് ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത്. ഒരു തവണ മാത്രമേ പിഴിഞ്ഞെടുത്തുള്ളൂ കേട്ടോ. 2 തവണ വീണ്ടും വെള്ളം ഒഴിച്ചിട്ടൊന്നും പിഴിഞ്ഞെടുത്തില്ല. ഈ 1/2 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് ആ 2 ഗ്ലാസ് തേങ്ങ അരച്ചെടുത്തിട്ടുള്ള പാലാണിത്. ഇത് കറക്റ്റ് 1/2 ലിറ്റർ തന്നെ പാല് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനിയൊരു മിക്സിയുടെ വലിയ ജാറിലോട്ട് ആദ്യം ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാൻ 1/2 ലിറ്റർ തേങ്ങാപ്പാൽ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ചിട്ട് അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ആ വാട്ടി വെച്ചിരിക്കുന്ന പൊടിയില്ലേ, അത് ഇതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1/2 കപ്പ് തിക്കായിട്ടുള്ള ശർക്കരപ്പാനി, അതായത് നല്ല കട്ടിയിലുള്ള ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞങ്ങൾക്കിവിടെ പൊതുവേ മധുരം കുറവ് മതി. അതുകൊണ്ട് 1/2 കപ്പ് ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തപ്പോൾ കറക്റ്റായിട്ടുള്ള മധുരമായിട്ടാണ് തോന്നിയത്. ഇനി മധുരം കുറച്ച് കൂടുതൽ വേണമെന്ന് തോന്നുന്നവർ എല്ലാ ഇൻഗ്രീഡിയൻറ്റും കൂടെ മിക്സിയിൽ അടിച്ചതിന് ശേഷം മധുരം ഒന്ന് നോക്കിയതിന് ശേഷം മധുരം വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് ഒന്നും കൂടി മിക്സിയിൽ അടിച്ച് മധുരം അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1/2 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്. അതിനുശേഷം എല്ലാം കൂടി നല്ലപോലെ കട്ടകളൊന്നും ഇല്ലാതെ മിക്സിയിൽ നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. വട്ടയപ്പത്തിൻ്റെ ബാറ്ററൊക്കെ മിക്സിയിൽ അടിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടി ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതൊന്ന് സ്റ്റീൽ പ്ലേറ്റിൽ ഫുള്ള് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് ഈ അടിച്ചു വെച്ചിരിക്കുന്ന ബാറ്റർ ഒഴിച്ചു കൊടുത്ത് സ്റ്റീമറിൽ വെച്ച് സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം മധുരം നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഒന്നല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതല്ലെങ്കിൽ 1/4 കപ്പ് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുക 1/2 കപ്പിന് പകരം. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. തേങ്ങാപ്പാലിൻ്റെ അളവ് നമ്മളൊരു 2 കപ്പ് എന്നുള്ളതിൽ 1/4 കപ്പ് എടുക്കുക. കാരണം ശർക്കരപ്പാനിയിൽ ഒരു 1/4 കപ്പ് നമ്മൾ എക്സ്ട്രാ എടുക്കുമ്പം തേങ്ങാപ്പാലിൽ ഒരു 1/4 കപ്പ് കുറച്ചെടുക്കണം. അല്ലെങ്കിൽ ഒരുപാട് ലൂസ് ബാറ്ററായി പോകും. ലൂസായിട്ടുള്ള ബാറ്ററായി കഴിഞ്ഞാൽ ഇത് വേകുന്ന സമയത്ത് കറക്റ്റ് ടെക്സ്ചർ നമുക്ക് കിട്ടില്ല. ആ ഒരു കാര്യം കൂടി പറയുന്നത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ആ അടിച്ചെടുത്ത ബാറ്ററില്ലേ 2 സ്റ്റീമറിലായിട്ട് 2 പ്ലേറ്റിൽ ഒഴിച്ചിട്ടാണ് ഞാനിവിടെ ആവിയിൽ വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. ഈ സമയം പ്ലേറ്റിലേക്ക് ബാറ്റർ ഒഴിച്ചതിന് ശേഷം കുറച്ച് കാഷ്യൂനട്ട് ഒന്ന് നുറുക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് ഒന്ന് വെതറി കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. ഒരു ഭംഗിക്കും ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ഏകദേശം 30 മുതൽ 40 മിനിറ്റ് വരെ ആവിയിൽ വേവിച്ചെടുക്കണം. ഇത് വെന്തോന്ന് അറിയുന്നത് എങ്ങനെയാണെന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. ഒരു 30 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ സ്റ്റീൽ പ്ലേറ്റിൽ നിന്ന് വട്ടയപ്പം ഒന്ന് വിട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും അരികുവശം. അപ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും ഇത് വെന്തിട്ടുണ്ടെന്നുള്ളത്.
അങ്ങനെ പ്ലേറ്റിൽ നിന്ന് വട്ടയപ്പം ഒന്ന് വിട്ട് വന്നെന്ന് കണ്ട ഉടനെ തന്നെ തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ആ സ്റ്റീമറിൻ്റെ മൂടി ഓപ്പൺ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ഫാനിൻ്റെ അടിയിൽ വെച്ച് ചൂടാറ്റാം. ചൂടാറിക്കഴിയുമ്പോൾ ഇത് കറക്റ്റ് ടെക്സ്ചറിൽ വന്നോളും. ചൂടോടുകൂടി ചെറിയൊരു ഒട്ടലുണ്ടാവും. ചൂടാറിയൊക്കെ വരുമ്പോൾ നല്ല കറക്റ്റായിട്ട് വന്നോളൂ കേട്ടോ. ചൂടോടുകൂടിയുള്ള ഒട്ടൽ കാണുമ്പോൾ നിങ്ങൾ വെന്തിട്ടില്ല എന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ ഇവിടെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചൂടാറിയതിന് ശേഷം വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കറക്റ്റായിട്ടുള്ള ടെക്സ്ചർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വട്ടയപ്പമാണ്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. താങ്ക് യു. ബൈ.